തോക്ക് ചൂണ്ടി കവർച്ച. കാട്ടാക്കട കളിയാകോടാണ് സംഭവം. കളിയാകോട് സ്വദേശി രതീഷിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. പുലർച്ചെ 7 മണിയോടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ സമയം രതീഷും ഭാര്യയും തൊട്ടടുത്തുള്ള ക്രിസ്തീയ ദേവാലയത്തിൽ പോയിരിക്കുകയായിരുന്നു. രതീഷിന്റെ ഭാര്യ, മാതാവും കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഇവർ ഉണർന്നു നോക്കിയപ്പോൾ ഒരു ബഹളം കേൾക്കുകയും നോക്കിയപ്പോൾ ഒരാൾ മുഖംമൂടി ധരിച്ച് അലമാരയിലെ സാധനങ്ങൾ വലിച്ച് പുറത്തേക്ക് ഇടുന്നതാണ് കണ്ടത്. മുഖംമൂടി ധരിച്ച മോഷ്ടാവ് ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടുകയും ഇവരുടെ കാതിലുണ്ടായിരുന്ന കമ്മൽ വാങ്ങിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത ശേഷമാണ് കള്ളൻ മടങ്ങിയത്. സംഭവത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഒരു 6:30 ഞാനും വൈഫും പിന്നെ ചർച്ചിലോട്ട് പോകുകയായിരുന്നു. ഒരു 7 മണിയായപ്പോൾ പിന്നെ വീട്ടിൽ ഡോർ ലോക്ക് ചെയ്തില്ലായിരുന്നു. ഇറങ്ങിയപ്പോൾ വൈഫിൻ്റെ അമ്മയും എൻ്റെ 2 കൊച്ചുപിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിള്ളേരുറങ്ങായിരുന്നു. അപ്പോൾ അമ്മ കുറേ കഴിഞ്ഞിങ്ങനെ ഉറക്കഴിച്ച് അങ്ങോട്ട് പോയ സമയത്താണ് റൂമിൽ വേറൊരാൾ ഇരിക്കുന്നത്. അങ്ങനെ കണ്ട് പരസ്പരം കണ്ടപ്പോൾ പിന്നെ കള്ളം വന്ന് ഇങ്ങനെ മുണ്ടല്ലെന്ന് പറയുകയും ഒരു തോക്കെടുത്ത് ചൂണ്ടിക്കാട്ടി കമ്മൽ ഉരി കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കമ്മൽ ഉരി കൊടുത്ത് പിന്നെ കുറുക്കിൽ ഇടിയും പറ്റിച്ചിട്ട് ഇറങ്ങി ഓടുകയായിട്ടുണ്ടായിരുന്നു. ഈ സമയം നിങ്ങൾ പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു? പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നു? അമ്മയും പിള്ളേർ പിള്ളേർ ഉറക്കമായിരുന്നു. 6 വയസ്സ് 4 വയസ്സ് മക്കളാണ്. ഈ കള്ളൻ ആരാണെന്ന് അറിയാൻ കണ്ടാൽ അറിയാൻ പറ്റുമോ? കൈ മുഖം മൂടി വെച്ചിരുന്നു, കയ്യിൽ ഉറങ്ങി വിട്ടിരുന്നു.